ആമസോൺ മഴക്കാടുകളെ അറിയപ്പെടുന്നത് തന്നെ ഭൂമിയുടെ ശ്വാസകോശം എന്നാണ്. ഈ മഴക്കാടുകൾ ഓരോ വർഷവും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാട്ടുതീ മൂലവും വനനശീകരണം തുടങ്ങിയവയാൽ നശിച്ചുകൊണ്ടിരിക്കുന്ന ബ്രസീലിലെ ഈ മഴക്കാടുകളുടെ സുരക്ഷ നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഏകദേശം 74,000 കാട്ടുതീയാണ് ഓരോ വർഷവും ഈ കാടുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ മഴക്കാടുകൾ നശിച്ചാൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആമസോൺ മഴക്കാടുകൾ നശിച്ചാൽ ഉണ്ടാകുന്ന ആദ്യത്തെ ദുരിതം ഈ ലോകത്തെ ഏതാണ്ട് പകുതിയോളം സൂക്ഷ്മജീവികൾ ഉൾപ്പെടെയുള്ള സസ്യജന്തു ലതാദികൾ നശിക്കും എന്നതാണ്. ഈ ഭൂമിയിലെ 10% സസ്യജന്തുക്കളുടെ വീടാണ് ആമസോൺ മഴക്കാട്. 80,000 ഇനത്തിലുള്ള സസ്യങ്ങളും 3,000 ഇനത്തിലുള്ള മീനുകളും 370 തരത്തിലധികം ഇഴജന്തുക്കളും 25 ലക്ഷത്തിലധികം ഇനം പ്രാണികളും ഉള്ള വാസവ വ്യവസ്ഥയാണ് ഈ കാട്. കണക്കുകൾ അനുസരിച്ച് ഓരോ ദിവസവും 137 സസ്യജന്തുക്കൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. മാത്രമല്ല ഓരോ വർഷവും ഇവിടെ 50,000-ൽ ഏറെ സസ്യജന്തുക്കളുടെ മരണവും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ആമസോൺ മഴക്കാടുകൾ നശിച്ചാൽ ഉണ്ടാകുന്ന രണ്ടാമത്തെ പ്രശ്നം മരുന്നുകൾക്കുണ്ടാകുന്ന ലഭ്യതക്കുറവാണ്. ഏകദേശം 90% രോഗങ്ങൾക്കുള്ള മരുന്നുകളും ഇവിടെ നിന്നുമാണ് വരുന്നത്. ആധുനിക വൈദ്യ ലോകത്തിന് പോലും ഉപകാരപ്പെടുന്ന ഈ കാടുകളിൽ നിന്നുമാണ് ഗ്ലൂക്കോമ, ഹൃദ്രോഗം, മലേറിയ തുടങ്ങിയ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ ഉണ്ടാക്കുന്നത്. ഏകദേശം 121 തരത്തിൽ ഉള്ള രോഗങ്ങളുടെ മരുന്നും ഇവിടെ നിന്നും ലഭിക്കുന്നുണ്ട്. 80,000 ഇനം സസ്യവർഗ്ഗങ്ങൾ ഉള്ള ആമസോൺ മഴക്കാടുകളിൽ നിന്നും വെറും 1% മാത്രമാണ് ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നത്. ഇപ്പോൾ തന്നെ മഴക്കാടുകൾ നശിച്ചാൽ ഉണ്ടാകുന്ന മരുന്നുകളുടെ ദുരന്തത്തെ പറ്റി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മൂന്നാമതായി ആമസോൺ മഴക്കാടുകൾ നശിച്ചാൽ ഉണ്ടാകുന്ന നാശം വരണ്ട കാലാവസ്ഥയും വെള്ളപ്പൊക്കവും ആണ്. ആമസോൺ മഴക്കാടുകൾ നശിച്ചാൽ ആ കാടുകൾക്കും ചുറ്റുമുള്ള പ്രദേശത്തെ മഴക്കുറവും മാത്രമല്ല ഈ ഭൂമിയിലെ തന്നെ കാലാവസ്ഥയ്ക്ക് വലിയ തരത്തിലുള്ള മാറ്റം സംഭവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വലിയ തരത്തിലുള്ള വരൾച്ച കഴിഞ്ഞ് മഴയുണ്ടാകുമ്പോൾ വലിയ വെള്ളപ്പൊക്കവും ഉണ്ടാകാൻ കാരണമാകുന്നു. അങ്ങനെ ഉണ്ടാകുന്ന അമിതമായ വെള്ളപ്പൊക്കം കാരണം ഒരു കൂട്ടം മൃഗങ്ങൾ നശിക്കുകയും മണ്ണൊലിപ്പ് വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ തന്നെ ആമസോൺ മഴക്കാടുകളിൽ 25% മഴയുടെ ലഭ്യതക്കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആമസോൺ മഴക്കാടുകൾ നശിച്ചാൽ ഉണ്ടാകുന്ന നാലാമത്തെ പ്രശ്നം ഇപ്പോൾ ഉള്ളതിനേക്കാൾ 5 മുതൽ 6 വരെ ഗ്രീൻ ഹൗസ് വാതകങ്ങൾ ഇരട്ടി ആകുകയും അത് ആഗോള താപനത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഈ കാടുകൾ നശിക്കുമ്പോൾ ഇവിടെയുള്ള മരങ്ങളും സസ്യങ്ങളും വർഷങ്ങളായി സംരക്ഷിച്ചു വെച്ചിരിക്കുന്ന കാർബൺ എന്ന വാതകം അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളപ്പെടുകയും അത് ആഗോള താപനത്തിന് ഉയർച്ചയ്ക്ക് വലിയ തോതിൽ കാരണമാവുകയും ചെയ്യുന്നു. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഭൂമിയിൽ ഉള്ള താപം നിയന്ത്രിക്കാൻ സാധിക്കാത്ത വിധം വർദ്ധിക്കുകയും അത് അന്റാർട്ടിക് മേഖലയിൽ ഉള്ള മഞ്ഞുരുക്കത്തിന് കാരണമാവുകയും ചെയ്യും. ഈ ഭൂമിയെ തന്നെ വെള്ളത്തിൽ ആക്കാനുള്ള മഞ്ഞുകട്ടകൾ അവിടെയുണ്ട്. അതിനാൽ തന്നെ ഈ ഉരുകുന്ന ജലം കടലിൽ എത്തുകയും സമുദ്രനിരപ്പ് വർദ്ധിക്കുകയും ചെയ്യും. ആമസോൺ മഴക്കാടുകൾ നശിച്ചാൽ ഈ ഭൂമി തന്നെ വെള്ളത്തിനടിയിൽ ആകാനുള്ള സാധ്യതകൾ ഏറെയാണ്. മാത്രമല്ല ഇവ പുറന്തള്ളപ്പെടുന്ന കാർബൺ എന്ന വാതകം മൂലം ഓക്സിജന്റെ ഗുണമേന്മ നഷ്ടപ്പെടുകയും അതുമൂലം ആ ഓക്സിജൻ ശ്വസിക്കുന്ന മനുഷ്യർക്ക് വിവിധ തരത്തിലുള്ള രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യതയും ഏറെയാണ്. അഞ്ചാമതായി ആമസോൺ മഴക്കാടുകൾ നശിച്ചാൽ ഉണ്ടാകുന്ന കുഴപ്പം ഭക്ഷണത്തിന്റെ ലഭ്യതക്കുറവാണ്. കുറഞ്ഞ മഴയും കൂടുതൽ വരൾച്ചയും കാരണം കൃഷിക്കും ജലത്തിനും വലിയ കുറവ് ഉണ്ടാകുന്നു. വരൾച്ച കാരണം കർഷകർക്ക് ആവശ്യത്തിനുള്ള ജലം കിട്ടാതെ വരികയും കൃഷിക്ക് ഉപയോഗിക്കാനുള്ള ജലത്തിന്റെ കുറവ് കാരണം മനുഷ്യർക്ക് ഭക്ഷണം ലഭിക്കാതെ വരികയും ചെയ്യുന്നു. ഇത് കുറെ കാലം തുടർന്നു പോകുമ്പോൾ ഭൂമിയിലുള്ള 50% കൃഷി നശിക്കുന്നു. കുറച്ചു കാലം കൂടി കഴിയുമ്പോൾ കൃഷി പൂർണ്ണമായും നശിക്കാൻ തുടങ്ങും. ഭക്ഷിക്കാൻ ധാന്യങ്ങൾ ഇല്ലാതെ വരുമ്പോൾ മനുഷ്യർ മറ്റ് ജീവികളെ ഭക്ഷണമാക്കാൻ ശ്രമിക്കും. ആദ്യം ചെറിയ ചെറിയ ജീവികളെ, പിന്നീട് ഭക്ഷണ ലഭ്യതക്കുറവ് ഉണ്ടാകുന്നത് മൂലം വലിയ മൃഗങ്ങളെ വേട്ടയാടാൻ മനുഷ്യനെ പ്രേരിപ്പിക്കും. ഇങ്ങനെ ഉണ്ടാകുന്നത് പ്രകൃതിയിലെ മാറ്റങ്ങൾക്ക് കാരണം ആവുകയും ഒട്ടേറെ മൃഗങ്ങൾക്ക് വംശനാശം സംഭവിക്കുകയും ചെയ്യും. ഭൂമിയിലുള്ള ഇത്രയും മനുഷ്യർ വേട്ടയാടുമ്പോൾ മൃഗങ്ങളുടെ എണ്ണം ക്രമാതീതമായി കുറയുകയും പിന്നീട് മനുഷ്യർക്ക് വേട്ടയാടാൻ മൃഗങ്ങൾ ഇല്ലാതെ വന്നാൽ മനുഷ്യന് തന്നെ വംശനാശം സംഭവിക്കുകയും ചെയ്യുന്നു. ആറാമതായി ഉണ്ടാകുന്ന പ്രശ്നവും ഭക്ഷണ ലഭ്യതയുടെ തന്നെയാണ്. നമുക്ക് പല തരത്തിലുള്ള 80% ഭക്ഷണം നഷ്ടപ്പെടും. ആമസോൺ മഴക്കാടുകളിൽ ഏകദേശം 3000-ൽ ഏറെ പഴവർഗ്ഗങ്ങൾ കാണപ്പെടുന്നു. ഈ മഴക്കാടുകൾ ലോകത്തെ തന്നെ 80% ഭക്ഷണ നിർമ്മിതികൾ നിർമ്മിക്കുന്ന സ്ഥലമാണ്. തക്കാളി, ചോക്ലേറ്റ്, തേങ്ങ, കാപ്പി, കൈതച്ചക്ക, മാങ്ങ, ആപ്പിൾ, ഓറഞ്ച് എന്നിങ്ങനെ ലക്ഷക്കണക്കിന് പഴങ്ങളുടെ നഷ്ടം മനുഷ്യരിൽ ഉണ്ടാകുന്നു.
ഈ മഴക്കാടുകൾ നശിക്കുന്നതിൻ്റെ ഏഴാമത്തെ ദോഷം മനുഷ്യരായാലും മൃഗങ്ങളായാലും ഓക്സിജനോടൊപ്പം തന്നെ കൂടുതൽ കാർബൺ ഡയോക്സൈഡ് ശ്വസിക്കാൻ കാരണമാകുന്നു എന്നതാണ്. ഇതിനു കാരണം ഈ മഴക്കാടുകൾ സംരക്ഷിച്ചു വെച്ചിരിക്കുന്ന കാർബൺ അന്തരീക്ഷത്തിലേക്ക് ചെന്ന് ഓക്സിജനുമായി മറ്റും കലരുകയും അന്തരീക്ഷത്തിൽ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് വലിയ രീതിയിൽ കൂടുകയും ചെയ്യുന്നു. വേൾഡ് വൈൽഡ് ലൈഫ് ഓർഗനൈസേഷന്റെ കണക്കുകൾ അനുസരിച്ച് ആമസോൺ കാടുകൾ സംരക്ഷിച്ചു വെച്ചിരിക്കുന്നത് 100 ബില്യൺ മെട്രിക് ടൺ കാർബൺ ആണ്. ഇത് അന്തരീക്ഷത്തിൽ പടരുമ്പോൾ തന്നെ അത് ശ്വസിക്കുന്ന മനുഷ്യരിലും മാത്രമല്ല അത് ഈ ഭൂമിയിലുള്ള സർവ്വ മൃഗങ്ങൾക്കും ഒരു വലിയ ദോഷമായി മാറും. മഴക്കാടുകൾ നശിക്കുമ്പോൾ മഴയുടെ അളവിന് ഒരു വലിയ കുറവ് തന്നെ സംഭവിക്കുമെന്ന് നേരത്തെ പറഞ്ഞതാണ്. എട്ടാമതായി ഉണ്ടാകുന്ന കുഴപ്പം ഇതുമൂലമുള്ള കാട്ടുതീയാണ്. ആമസോൺ മഴക്കാടുകളിൽ മാത്രം വർഷത്തിൽ 74,000-ത്തിലധികം കാട്ടുതീ ഇപ്പോൾ സംഭവിക്കുന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഈ കാട്ടുതീയിൽ കുറച്ച് മാത്രമാണ് മനുഷ്യരാൽ ഉണ്ടാകുന്നത്. ബാക്കിയുള്ള കാട്ടുതീ അവിടെ സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. ആലോചിക്കുക, ആമസോൺ കാടുകളിൽ ഇത്രയും മഴയുള്ള സ്ഥലത്ത് ഇത്രയധികം കാട്ടുതീ ഉണ്ടായ ആമസോൺ കാടുകൾ ഒഴികെ ഉള്ള സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന കാട്ടുതീയുടെ അളവ്. ഭൂമിയുടെ കാലാവസ്ഥയിൽ ചൂട് നിയന്ത്രിച്ചു നിർത്തുന്നതിൽ ഒരു വലിയ പങ്ക് ഈ മഴക്കാടുകൾ വഹിക്കുന്നുണ്ട്. ആ മഴക്കാടുകൾ ഇല്ലാതെയായാൽ ചൂട് കൂടും എന്നതും നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഈ ചൂട് കൂടുന്നതിന് ഫലമായി കൂടുതൽ ഇടങ്ങളിൽ കാട്ടുതീ ഉണ്ടാകുന്നതിന് കാരണമാകും. ആ കാട്ടുതീയിൽ നിന്നും ഉണ്ടാകുന്ന വാതകങ്ങളും ആമസോൺ മഴക്കാടുകളുടെ അസാന്നിധ്യത്തിൽ ഭൂമിക്കൊരു വലിയ ദോഷമായി മാറുന്നു. ഇനി 9ാമതായി ഉണ്ടാകുന്ന പ്രശ്നം അവിടെ ജീവിക്കുന്ന ജനങ്ങൾക്കാണ്. ഏകദേശം 3 കോടി ജനങ്ങൾക്ക് വാസസ്ഥലമാണ് ആമസോൺ മഴക്കാടുകൾ. അതിൽ 2,70,000 പേരും സാധാരണക്കാരായ ജനങ്ങളാണ്. ഇവയിൽ അർബൻ മേഖലകളിൽ താമസിക്കുന്നവരും ഏറെയാണ്. ഈ കാടുകളിൽ ഇന്ന് ഉണ്ടാകുന്ന പോഷണ ആഹാരങ്ങളും പഴങ്ങളും മറ്റുമാണ് ഇവർ ഭക്ഷിക്കുന്നത്. ചെറിയ കുടിലുകളിലും മരത്തിന് മുകളിൽ വീടുണ്ടാക്കിയും താമസിക്കുന്നവരും ഇവരുടെ പട്ടികയിൽ ഉണ്ട്. അതിനാൽ തന്നെ ഈ മഴക്കാടുകൾ നശിക്കുന്നതോടുകൂടി കോടിക്കണക്കിന് ജനങ്ങൾക്ക് അവരുടെ ജീവിതം നഷ്ടപ്പെടുന്നു. ഈ കാടുകൾ നശിച്ചാൽ ഉണ്ടാകുന്ന 10ാമത്തെ പ്രശ്നം ശുദ്ധജലത്തിന്റെ അളവിൽ ഉണ്ടാകുന്ന കുറവാണ്. ഭൂമിയിൽ 1/4% മാത്രമാണ് കര, ബാക്കിയുള്ള 3% ജലമാണ്. എന്നാൽ 71% ഉള്ള ഈ ജലത്തിൽ ശുദ്ധജലത്തിന്റെ അളവ് വളരെയധികം കുറവാണ്. ആമസോൺ മഴക്കാടുകളിലെ നദികൾ ഭൂമിയിലെ 1/5% ശുദ്ധജലം സംഭരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ബ്രസീലിലെ ജനങ്ങൾക്ക് ഉൾപ്പെടെ ഭൂമിക്ക് തന്നെ ഒരു വലിയ ഗുണമാണ്. ഓരോ സെക്കൻഡിലും 1,75,000 ക്യൂബിക് മീറ്റർ ജലം അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് പുറന്തള്ളപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഒഴുകുന്ന ശുദ്ധജലം കടലിൽ ജലമായി മാറുകയും പിന്നീട് മനുഷ്യർക്കത് ഉപകാരപ്പെടാതെ വരികയും ചെയ്യുകയാണ്. ഇനി 11ാമത്തേതും ഏറ്റവും അവസാനത്തേതുമായ പ്രശ്നം ക്യാൻസർ ഉണ്ടായിടം തൊട്ട് ഇന്നുവരെയും അതൊരു മാരക രോഗമായി നിലകൊള്ളുകയാണ്. ഈ ക്യാൻസർ കാരണം മരണം സംഭവിക്കുന്നത് കുറയാനുള്ള പ്രധാന കാരണം ആമസോൺ മഴക്കാടുകളിൽ കണ്ടുവരുന്ന പെരിവിങ്കൽ ഉൾപ്പെടെയുള്ള സസ്യങ്ങളാണ്. ക്യാൻസറിന് ഒരു വലിയ മരുന്നാണ് ഈ സസ്യങ്ങൾ. ആമസോൺ മഴക്കാടുകൾ നശിച്ചാൽ ക്യാൻസറിന് എതിരെ പോരാടുന്ന 70% സസ്യങ്ങളാണ് നശിക്കുക. ഈ കാടുകളിൽ നിന്ന് മാത്രം 3000-ൽ ഏറെ സസ്യങ്ങളാണ് ക്യാൻസറിന് എതിരെ പ്രവർത്തിക്കുന്നത്. ഇത് നശിക്കുന്നത് മൂലം ക്യാൻസറിന്റെ മരുന്ന് കുറയുകയും വലിയ തോതിൽ അത് ആരോഗ്യ മേഖലയെ ബാധിക്കുകയും ചെയ്യുന്നു. ആമസോൺ മഴക്കാടുകൾ എന്നും ഈ ഭൂമിയിൽ നിലനിൽക്കേണ്ടത് മനുഷ്യന്റെ വലിയ ആവശ്യമാണ്. അത് നശിച്ചാൽ ഇപ്പോഴുള്ള ആവാസ വ്യവസ്ഥയെ വരെ തകർക്കും. ആഗോളതാപനം കുറയ്ക്കുന്നതിൽ ഈ മഴക്കാടുകളുടെ പങ്ക് നാം പറഞ്ഞു കഴിഞ്ഞതാണ്. ഈ കാടുകൾ ഇല്ലെങ്കിൽ ഭൂമി മുഴുവൻ ജലമായി മാറും. പിന്നീട് ചരിത്രത്തിന് പറയാൻ മനുഷ്യൻ ഒരു ഓർമ്മയായി മാത്രം മാറാം. ഇപ്പോൾ തന്നെ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് അന്റാർട്ടിക് മേഖലയിൽ നിന്നും കടലിലേക്ക് അലിഞ്ഞു ചേരുന്ന ജലത്തിന് വലിയ അളവിലുള്ള വർധനവ് സംഭവിച്ചിട്ടുണ്ട്. ഇതുമൂലം സമുദ്രത്തിലെ ജലനിരപ്പ് വർദ്ധിക്കുകയും കൂടുതൽ ജലം കരയിലേക്ക് എത്തുകയും ചെയ്യും. ഇത് നിയന്ത്രിക്കാൻ ആമസോൺ മഴക്കാടുകൾ നിലനിന്നേ മതിയാകൂ. നമ്മൾ വീടിന് ചുറ്റും വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ച് ആഗോള താപനം കുറയ്ക്കാൻ ശ്രമിക്കുക. വീഡിയോ എവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത വട്ടം കാണാം. ബായ്.